ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ സൺഡേ ആയിട്ട് ഒരു ഔട്ടിംഗ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ പോകുന്നത് വട്ടായി വാട്ടർഫാൾസിലാണ്. സോ നമ്മളെല്ലാവരും റെഡിയായി. നമുക്ക് അവിടെ ചെന്നിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ കാണാം. ഓക്കെ, ബൈ. നമുക്കിനി കാറിൽ കയറാം. വട്ടായിലേക്ക് നമ്മൾ അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാനിവിടേക്ക് മുമ്പ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വട്ടായി വാട്ടർഫാൾസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുമുണ്ട് ഞങ്ങളുടെ കൂടെ. സോ നമുക്ക് അവിടെ സ്കോറിട്ടുണ്ട്, കാണിച്ചു തരാം. അയ്യോ, കുറച്ച് ടഫാണ് നമ്മൾ ഇതിലെ കൂടെ ഒക്കെ പോവാനായിട്ട്. ഈ വഴിയാണ് കേട്ടോ. നോക്കി നോക്കാം. ഇവിടേക്ക് എത്തിപ്പെടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങോട്ട് വരാനായിട്ട് ഇവിടെ ഒരു മൈലാഞ്ചി ചെടി കിടക്കുന്നുണ്ട്. വന്നിട്ട് ചളി പിടിച്ച് കിടക്കാണ്. ബട്ട് നല്ല സ്പോട്ടായിരുന്നു. എന്നാൽ ഇതിന് വഴി ഒന്നും അധികം മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. ഇവിടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇതിലൊന്നും അത്രയ്ക്ക് ശ്രദ്ധ കൊടുത്തിട്ടില്ല. ഹസ്ബൻഡിൻ്റെ കാലൊക്കെ കണ്ടോ, ഫുൾ ചെളിയായിട്ടുണ്ട്. അയ്യോ, കണ്ടോ, കാലൊക്കെ ആകെ ചെളി പിടിച്ച്. Yes. Wow. നല്ല സൂപ്പർ സെറ്റാണ്. ഇതാണ് നമ്മുടെ വട്ടായി വാട്ടർഫാൾസ്. കുറേ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജസ് എല്ലാം കൊണ്ടിട്ടാണെന്ന് തോന്നുന്നു. കുറേ പേര് ഫുൾ കാണുന്നുണ്ട്. ഫ്രീ ആയിട്ട് നമുക്ക് ഫിഷ് സ്പാ കിട്ടും. എൻ്റെ കാലം ഇതുവരെ കളിച്ചിട്ടില്ല. ഇപ്പത്തന്നെ ബാക്കിലേ അതേ കാലം നല്ല ഫീലാണ്. ഇവിടെ വന്ന വട്ടായി പോവായിരിക്കും. വട്ടായി വാട്ടർഫാൾസ് വരും.
ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നതാണ്. പിന്നെ അവിടെ എന്താ കാണുന്നത്? അവിടെ ക്വാറിയാണുള്ളത്. ശരിക്കും നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്പോട്ട് തന്നെയാണ്. വളരെ നല്ലൊരു വാട്ടർഫാൾ ഇത് കണ്ടില്ലേ. കുറെ അധികം ആളുകൾ ഇപ്പൊ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജസ്റ്റ് ലൈക്ക് തൂമാനം പോലെ തന്നെയാണ് ഇതും. തൂമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി പ്രൈവസി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവിടേക്കൊന്നും അധികം പേര് എത്തി തുടങ്ങിയിട്ടില്ല. ഇൻസ്റ്റഗ്രാമിൽ അധികം പേരൊന്നും വൈറലാക്കാത്തോണ്ട് ഈ വഴിയല്ല തോന്നുന്നു നമ്മൾ വന്നത്. അതെ, അതുകൊണ്ടായിരിക്കണം തൂമാനത്തേക്ക് അധികം പേര് എത്തുന്നുണ്ട്. ഇവിടെ ഉണ്ട് ഇപ്പോൾ ആളുകൾ ഇറങ്ങി ഇപ്പം ഇങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങുന്നുണ്ട്. സോ നമ്മളിപ്പോൾ തിരിച്ചു. അമ്മയ്ക്ക് കാലുവേദന ആയതുകൊണ്ട് അമ്മ അവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ പോയൊന്ന് ചില്ല് ചെയ്ത് ഇപ്പം നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടേക്ക് എത്താനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ഈ സ്ഥലം. അവിടേക്ക് പോകുമ്പോൾ എളുപ്പമായിരുന്നു. നമ്മുടെ കാലത്ത് ഇങ്ങനെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇവിടെയും ചെറുതായിട്ട് വെള്ളം പോകുന്നുണ്ട്. അവിടെ നമ്മൾ നമ്മുടെ കാലൊക്കെ ഒന്ന് കഴുകി അല്ലെങ്കിൽ കാറെല്ലാം വൃത്തിയിടാം. കാലൊക്കെ കഴുകി കാല് വൃത്തിയിട്ടുണ്ട്. കണ്ടോ, കുറച്ച് വൃത്തിയായിട്ടുണ്ട്. അത് 8 കോടി രൂപയുടെ പദ്ധതിയാണ്. അത് ഇപ്പോൾ ഈ ഭയങ്കരമായി വെള്ളത്തിന് ബുദ്ധിമുട്ടിയിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ കുടിവെള്ളക്ഷാമം പരിഹരിച്ചു കേട്ടോ. ആളുകൾ ഇനിയും അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബൈ ബൈ വട്ടായി. ബൈ.